मांदल कौन सा मच्छी है चटा पकड़ सकते मुश्किल है हाँ पकड़ सकते हैं अच्छा है ചേട്ടൻ്റെ ഫോൺ എവിടെ? catfish I think. നമ്മളെ അനിലേട്ടന് നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ചൂണ്ടൽ നമുക്ക് വൈകണു. ഈ ചൂണ്ടൽ തട്ടുകൊണ്ട് പോണേ. നമ്മുടെ ഫ്രണ്ട്സിനൊരു നമ്മുടെ എന്താ പേരെന്താണ്? റൈസ്. റൈസ് റൈസിന് നമ്മുടെ ഒരു മീൻ അടിച്ചിട്ടുണ്ട്. നേരെ ഇതായിക്കോളി.
ओ नहीं आ रहा है अंदर नीचे नी ഓക്കെ ഓക്കെ ഫസ്റ്റ് അത് ഇത് മാറ്റി ഈർമ്പ എല്ലാവർക്കും മാറ്റി അത് അതിൻ്റെ നൂൽമലൊക്കെ കുടിക്കണം എനിക്കല്ലോ ഏസ് പകടം അത് ഫസ്റ്റ് സെയിം ആട്ടോ मैं पकड़ेगा इसको छोड़ दो नहीं ये भी चाहिए മുമ്പ് കുടിച്ചാ ആ അതൊന്ന് തടുപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നു അല്ലേ കിട്ടുന്നുണ്ട് വീഡിയോ അതെ അതെ എന്തോ ലൈറ്റ് ഒന്ന് ക്ലിയർ ആക്കി നോക്കിയപ്പോൾ ആണ് കണ്ടത് അങ്ങോട്ട് പോരട്ടെ ഒരു സ്റ്റെപ്പ് കൂടെ കയറുന്നുണ്ടാകെ നോക്കണം അവിടെ തന്നെ സ്ലിപ്പാവേ സ്ലോലി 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 ഏട്ടാ ഇന്ന് എടുത്താണി ഏട്ടടിക്കേ ഞാൻ എടുക്കാം മീനി ഞാൻ എടുത്തോളാം हाँ अड़की इससे बड़ा है इससे बड़ा നേരത്തെ കിട്ടിയാലും വലുത് പറയും इससे बड़ा ഫ്രണ്ട്സ് നല്ല വലിയ മീനാണ് ഇതൊരു 3 കിലോന്റെ അടുത്ത് മൂന്നുമല്ല കൂടുതലുണ്ട് ഒന്നുമല്ല അതിൽ കൂടുതലുണ്ട് കൂടുതലുണ്ട് നല്ല വലിയൊരു ഏട്ടയാണ്